Guys, it's me SHANZ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി അൺബോക്സിംഗ് ആണ്. അതായത് എൻ്റെ ആപ്പ എനിക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതാണ് നമുക്ക് നോക്കണ്ടേ. ഓക്കെ, ഇതാണ് അപ്പോൾ സാധനം. ഇതൊന്ന് അൺബോക്സ് ചെയ്താക്കിയാലോ. ഇത് ശരിക്കും ഹെലി ക്യാം ആണെന്ന് തോന്നുന്നു അല്ലേ. ഹെലി ക്യാമിൻ്റെ ഇത്ര കിട്ടും. ഇതിൽ നമുക്ക് നോക്കി വെക്കാം. വാ ഗൈസ്, ഇതാണ് അപ്പോൾ നമ്മുടെ സാധനം. അൺബോക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ സാധനം. തുറക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണുന്നത് നമ്മുടെ ഡ്രോണാണ്. ഡ്രോൺ നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഒരു പാക്കറ്റിൽ അതിൻ്റെ ബാറ്ററി, ചാർജർ, പിന്നെ അതിൻ്റെ ഒരു വിങ്, പിന്നെ നമ്മുടെ റിമോട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം. നമുക്കിനി ഇതിൻ്റെ ആപ്പും ഇതിനെന്തോ ആപ്പൊക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ നോക്കി ഇതാണ് ഈ QR കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആപ്പ് നമുക്ക് കിട്ടുന്നതാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ആ ആപ്പ് എടുക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് ഇതിൻ്റെ ഈ ബാറ്ററി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ബാറ്ററി ചാർജ് ചെയ്യണം ആദ്യം. ബാറ്ററി ചാർജ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഡ്രോണിൻ്റെ ബാക്ക് സൈഡിൽ അതിൻ്റെ ബാറ്ററി എന്ന സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഡ്രോണ് പറക്ക റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒരു അൺബോക്സിങ് ഇട്ടതാണ്. ഇനി ഇതിൻ്റെ റിവ്യൂ പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ വരും. ഇതേ വെറുതെ ഒരു അൺബോക്സിങ് ഇട്ടതാണ്. അപ്പോൾ ഈ പറക്കുന്ന വീഡിയോസൊക്കെ ഇനി റിവ്യൂവിലേക്ക് വരും. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അടിക്കുക. ഓക്കെ, ശരി, ബൈ.